അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ പുതിയ പാഠം തുടങ്ങാണ്. നല്ല മനോഹരമായ പാഠമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല കഥയാണ്. തത്തയുടെ കൗശലം എന്നാണ് കഥയുടെ പേര്. തൂത്തേക്ക് ചാലാക്കി, തത്തയുടെ കൗശലം. തൂത്ത എന്ന് പറഞ്ഞാൽ തത്ത, ചാലാക്കി എന്ന് പറഞ്ഞാൽ കൗശലം. ഇതിലിപ്പോൾ കീ കേ കാന്നൊക്കെ വരുന്നുണ്ടല്ലോ, അതൊക്കെ എന്ന് പറഞ്ഞാൽ ശേഷം മുഅന്നസ്, അതായത് ശേഷമുള്ള ലഫ്ള് മുഅന്നസാണ്. മുഅന്നസാണെങ്കിൽ കീ എന്ന് പറയും. ഇനി അത് എങ്ങാനും മുദക്കറാണെങ്കിൽ തൂത്തേ കാ ചാലാക്കി എന്നാണ് പറയുക. ഇനി അത് എന്താ പറയുക, ജമ്മാണെങ്കിൽ തൂത്തേ കേ എന്നാണ് പറയുക കേട്ടോ. അതൊക്കെ ഇൻഷാ അല്ലാഹ് നമുക്ക് വരുന്ന ക്ലാസ്സുകളിലൊക്കെ പഠിക്കുക. ഇപ്പം നമ്മൾ കഥയിലേക്ക് പ്രവേശിക്കാൻ പോവാണ്. തത്തയുടെ കൗശലം. കൗശലം എന്ന് പറഞ്ഞാൽ സൂത്രം. अरब के एक सौदागर ने एक तूता पाला था. അറബ് എന്ന് പറഞ്ഞാൽ അറേബ്യൻ നാട് കേട്ടോ, അറബി നാടില്ലേ. അറേബ്യയിലെ ഏക്ക് സൗദാഗറിനെ, ഒരു കച്ചവടക്കാരൻ, ഏക്ക് തൂത്ത പാലാത്ത, ഒരു തത്തയെ വളർത്തിയിരുന്നു. പാലന എന്ന് പറഞ്ഞാൽ വളർത്തുക, പോറ്റുക എന്നൊക്കെ കേട്ടോ. അപ്പം അറേബ്യയിലെ ഒരു കച്ചവടക്കാരൻ ഒരു തത്തയെ വളർത്തിയിരുന്നു. ബഹുത്ത് ഖുബ്സൂറത്ത്, ബഹുത്ത് എന്ന് പറഞ്ഞാൽ ഒരുപാട്, ഖുബ്സൂറത്ത് ഭംഗിയുള്ളതും, ഓർ അച്ചി ആവാസ് നല്ല ശബ്ദം, അച്ചി ആവാസ് വാല നല്ല ശബ്ദമുള്ളതുമായ തൂത്ത തത്തയായിരുന്നു. ആവാസ് വാല എന്ന് പറഞ്ഞാൽ ശബ്ദമുള്ള, ഷക്കിൽ വാല എന്ന് പറഞ്ഞാൽ രൂപമുള്ള, അങ്ങനെ ഉള്ള അർത്ഥം കിട്ടാനും പിന്നെ വേറെ സന്ദർഭത്തിനനുസരിച്ച് മാറും. ഇവിടെ ആവാസ് വാല എന്ന് പറഞ്ഞാൽ നല്ല ശബ്ദമുള്ള, അപ്പം നല്ല ഭംഗിയുള്ളതും, ഓർ അച്ചി ആവാസ് വാല നല്ല ശബ്ദമുള്ളതുമായ തത്തയായിരുന്നു ആര് വളർത്തിയത്? അറേബ്യയിലെ വ്യാപാരി, കച്ചവടക്കാരൻ വളർത്തിയിരുന്നത്. എന്നാലോ ഈ കച്ചവടക്കാരൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ, സൗദാഗർ, നമ്മളെ ഈ വ്യാപാരി കച്ചവടക്കാരൻ, പരിന്ത എന്ന് പറഞ്ഞാൽ പക്ഷി എന്നൊക്കെ ആട്ടോ പറയാം. അപ്പം പരിന്തോക്കി, പക്ഷികളുടെ ബോലി എന്ന് പറഞ്ഞാൽ സംസാരം. ബോലിന പറഞ്ഞാൽ സംസാരിക്കുക, പറയുക എന്നൊക്കെയാണ്. ഇവിടെ ബോലി എന്ന് പറഞ്ഞാൽ സംസാരം. അപ്പോൾ സൗദാഗർ കച്ചവടക്കാരനെ പരിന്തോക്കി, പക്ഷികളുടെയൊക്കെ ബോലി, സംസാരം, ജാൻതാത്ത എന്ന് പറഞ്ഞാൽ അറിയുക എന്നാട്ടോ. അപ്പം ജാൻതാത്ത അറിയുമായിരുന്നു. ആർക്ക്? ഈ അറേബ്യയിലെ ഈ കച്ചവടക്കാരന് പക്ഷികളോടൊക്കെ സംസാരിക്കാൻ അറിയുമായിരുന്നു. ഓർ തൂത്തേസെ, മാത്രമല്ല തൂത്തേസെ തത്തയോട് മീട്ടി പറഞ്ഞാൽ മധുരമുള്ള ബാത്തേ, സംസാരങ്ങളും കാര്യങ്ങളൊക്കെ. ഇവിടെ ക്യാന്നല്ല കേട്ടോ, കിയാ കർത്താത്ത, കർണാന്നില്ലേൻ്റെ മാസി ഇസ്തിമ്രാരി, അതൊക്കെ നമുക്ക് പഠിക്കാം. ഇവിടെ കിയാ കർത്താത്ത, അപ്പോൾ ബാത്തേ കിയാ കർത്താത്ത പറഞ്ഞാൽ സംസാരങ്ങൾ, കിയാ കർത്താത്ത ചെയ്യുമായിരുന്നു, അതായത് സംസാരിക്കുമായിരുന്നു. അത് മനസ്സിലാക്കണം. ബാത്ത് കർണ എന്ന് പറഞ്ഞാൽ സംസാരിക്കുക എന്നാണ്. അപ്പോൾ ബാത്തേ കിയാ കർത്താത്ത പറഞ്ഞാൽ സംസാരിക്കുമായിരുന്നു, സംസാരങ്ങൾ ചെയ്യുമായിരുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ അർത്ഥം വെക്കുമ്പോൾ എങ്ങനെയാണ്? സംസാരിക്കുമായിരുന്നു. അപ്പം ഈ സൗദാഗറിന് എന്ത്? പക്ഷികളുടെ സംസാരങ്ങൾ ജാൻതാത്ത അറിയുമായിരുന്നു. ഓർ തൂത്തേസെ, പക്ഷികളോട്, അതായത് തത്തകളോട്, മീട്ടി ബാത്തേ, നല്ല മധുരമേറിയ സംസാരങ്ങൾ, കിയാ കർത്താത്ത ചെയ്യുമായിരുന്നു, അതായത് ബാത്തേ കിയാ കർത്താത്ത സംസാരിക്കുമായിരുന്നു. ഏക് ബാർ ഒരിക്കൽ, ഇങ്ങനെയൊക്കെ ആണ് കേട്ടോ. ഒരിക്കൽ സൗദാഗർ, ആര്? ഈ വ്യാപാരി, ഹിന്ദുസ്ഥാൻ ഇന്ത്യയിലേക്ക് സഫർ കേലിയെ യാത്ര ചെയ്യാൻ വേണ്ടി, കേലിയറിന വേണ്ടി എന്നാട്ടോ, സഫർ കർണ യാത്ര ചെയ്യുക. അപ്പോൾ സഫർ കേലിയെ യാത്ര ചെയ്യാൻ വേണ്ടി തയ്യാറാവുക, ഒരുങ്ങുക എന്നൊക്കെ. അപ്പം അദ്ദേഹം ഇന്ത്യയിലേക്ക് യാത്ര ചെയ്യാൻ വേണ്ടി തയ്യാറായി. അദ്ദേഹം അപ്പനെ, തൻ്റെ തമാം എന്ന് പറഞ്ഞാൽ മുഴുവൻ, എല്ലാം എന്നില്ലർത്ഥം. തമാം ചാക്കറോസെ, നൗക്കർ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, സേവകൻ, ഭൃത്യൻ. അതേപോലെ തന്നെ ചാകർ എന്ന് പറഞ്ഞാൽ സേവനം, ഭൃത്യൻ. അപ്പോൾ രണ്ടും കൂടി കൂടുമ്പോൾ അതിൻ്റെ അർത്ഥം സേവകർ കേട്ടോ. നൗക്കറോ ചാകറോസെ, തൻ്റെ എല്ലാ സേവകരോടും ചോദിച്ചു. അതേ യാത്ര പോവാണല്ലോ, അപ്പോൾ സേവകരോടൊക്കെ ആയിട്ട് ചോദിച്ചു. എന്താ ചോദിച്ചത്? ഉസ് മുൽക്ക് സെ, ആ രാജ്യത്തു നിന്നും. ഏത് രാജ്യമാണ്? ഞാൻ പോകുന്ന ഇന്ത്യ അല്ലേ, ആ രാജ്യത്ത് നിന്ന് തുമാരേ ലിയെ, നിങ്ങൾക്ക് വേണ്ടി ക്യാ തൊഹ്ഫ,
എന്ത് സമ്മാനമാണ് ലാവോ കൊണ്ടുവരേണ്ടത്? ലാന എന്ന് പറഞ്ഞാൽ കൊണ്ടുവരിക എന്നാട്ടോ. അപ്പോൾ ലാവോ കൊണ്ടുവരണം, അങ്ങനെ കറുത്തോട്ടോ, കൊണ്ടുവരേണ്ടത്. അപ്പോൾ ആ രാജ്യത്ത് നിന്ന് ഞാൻ ഇന്ത്യയിലേക്ക് പോകാനല്ലോ, അപ്പോൾ ഇന്ത്യയിൽ നിന്ന് പോയി വരുമ്പോൾ ഞാൻ നിങ്ങൾക്ക് എന്താണ് കൊണ്ടുവരേണ്ടതെന്ന് രാജാവ് ചോദിക്കുക തൻ്റെ സേവകരോട്. സബിനെ എല്ലാവരും അപ്പിനി തൻ്റെ അതായത് തൻ്റേതായ, അതായത് തനിക്ക് തനിക്ക്, അതായത് ഓരോരുത്തർക്കും പസന്ത്ക്ക് ഇഷ്ടമുള്ള ചീസേം വസ്തുക്കൾ ബത്തായേം പറഞ്ഞു. ബത്താന പറയുക, ബത്തായ എന്ന് പറഞ്ഞാൽ പറഞ്ഞു, ജമ്മാവുമ്പോൾ ബത്തായേ എന്ന് പറയും. അപ്പോൾ സബിനെ എല്ലാവരും അപ്പിനി പസന്തിക്ക് തങ്ങൾക്ക് ഇഷ്ടമുള്ള ചീസേ വസ്തുക്കൾ ബത്തായേ പറഞ്ഞു. അതായത് രാജാവേ, അല്ല യജമാന എനിക്കിത് കൊണ്ടുവരണം, യജമാന എനിക്കത് കൊണ്ടുവരണം, എനിക്കിത് കൊണ്ടുവരണം, അങ്ങനെ ഓരോരുത്തരോട് ചോദിക്കുമ്പോൾ ഓരോരുത്തർ പലതും പറയാണ്, തങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഇങ്ങനെ ആഹിർമേ അവസാനത്തിൽ തൂത്തേക്ക് തത്തയുടെ ഭാര്യ അവസരം ഊയം ആയിത്തോ, ആന എന്ന് പറഞ്ഞാൽ വരിക, ആയി എന്ന് പറഞ്ഞാൽ പെണ്ണായതുകൊണ്ട് ഭാര്യ, ഊയം തത്തയുടെ ഊയം ആയിത്തോ വന്നപ്പോൾ, തത്തയുടെ ഊയം വന്നപ്പോൾ ഉസ്നെ കഹ ആ തത്ത പറഞ്ഞു, എന്താ പറഞ്ഞ, മുജെ എനിക്ക്, രാജാവേ മുജെ എനിക്ക്, കുച്ച് ഒന്നും തന്നെ മങ്കുവാനാ തോ ആവശ്യപ്പെടാൻ തന്നെ നഹീഹേ ഇല്ല, അതായത് എനിക്ക് ഒരു ആവശ്യവും ഇല്ല രാജാവേ, എൻ്റെ യജമാനൻ, മുജെ എനിക്ക് കുച്ച് ഒന്നും തന്നെ മങ്കുവാന ആവശ്യപ്പെടൽ തോ നഹീഹേ, അതായത് മങ്കുവാന തോ ആവശ്യപ്പെടലും നഹീഹേ ഇല്ല, അൽബത്ത എങ്കിലും എനിക്കൊന്നും തന്നെ ആവശ്യപ്പെടലില്ല രാജാവേ എൻ്റെ യജമാന, പക്ഷേ എന്നാലും മഗർ എന്നൊക്കെ പറയട്ടെ, അൽബത്ത പക്ഷേ എങ്കിലും മേരി കൗമുക്കെ എൻ്റെ സമുദായത്തെ, അതായത് എൻ്റെ സമുദായം എന്ന് പറഞ്ഞാൽ എൻ്റെ തത്തക്കൂട്ടങ്ങൾ പോകുമ്പോൾ തത്തകളുടെ കൂട്ടങ്ങളെ കണ്ടാൽ, കൗമുക്കെ എൻ്റെ സമുദായത്തിലെ ലോകോങ്കോ ജനങ്ങളോട്, മനസ്സിലായില്ലേ, എൻ്റെ സമുദായത്തെ ജനങ്ങളോട്, അതായത് നിങ്ങളിങ്ങനെ പോകുമ്പോൾ യാത്ര പോകുമ്പോൾ ഏതെങ്കിലും മരത്തിലൊക്കെ ആരെങ്കിലും തത്തക്കൂട്ടങ്ങളെ കാണുകയാണെങ്കിൽ മേരാ എൻ്റെ സലാം നമ്മൾ പറയും സലാം പഹുഞ്ചാ ദീജിയെ എത്തിച്ചു കൊടുത്താലും, പഹുഞ്ചിന എന്ന് പറഞ്ഞാൽ എത്തിക്കുക, പഹുഞ്ച ദേന എന്ന് പറഞ്ഞാൽ നൽകുക, കൊടുക്കുക എന്നൊക്കെയാണ്. അപ്പം ദീജിയെ എന്ന് പറഞ്ഞാൽ ഒന്നുകൂടെ ഇങ്ങനെ എന്താ പറയുക, വളരെ ബഹുമാനത്തോടെ നമ്മൾ പൊളൈറ്റിനും വേണ്ടിയിട്ട് ഇങ്ങനെ റെസ്പെക്റ്റൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ദേന ചേർക്കുക. അപ്പോൾ ദീജിയെ എന്ന് പറയുമ്പോൾ ഒന്നുകൂടെ ഉഷാറാവും. അപ്പോൾ പഹുഞ്ചാ ദീജിയെ, അപ്പം എൻ്റെ സലാം പഹുഞ്ചാ ദീജിയെ എത്തിച്ചു കൊടുത്താലും. അപ്പോൾ രാജാവ് നിങ്ങളിങ്ങനെ യാത്ര പോകുമ്പോൾ ഏതെങ്കിലും മരത്തിൻ്റെ ചോട്ടിലിട്ട് കുറേ തത്തകളെ ആരെങ്കിലുമൊക്കെ കാണുകയാണെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, ഇന്ത്യയിലൊരു തത്ത ഉണ്ട്, ആ തത്ത നിങ്ങൾക്ക് സലാം പറഞ്ഞിട്ടുണ്ട് എന്ന്. മാത്രമല്ല ഓർ മേരാ ഹാൽ എൻ്റെ അവസ്ഥ, അതായത് എൻ്റെ വിശേഷം, എൻ്റെ അവസ്ഥ ബത്താ ദീജിയെ പറഞ്ഞു കൊടുത്താലും, ബത്താന എന്ന് പറഞ്ഞാൽ പറയുക, ബത്താ ദീജിയെ, ദേന എന്ന് പറഞ്ഞാൽ കൊടുക്കുക, നൽകുക എന്നൊക്കെ. അപ്പം ബത്താ ദീജിയെ പറഞ്ഞു കൊടുത്താലും, അപ്പം മറ്റുള്ളവരൊക്കെ തനിക്ക് ആവശ്യമുള്ള ഇത് കൊണ്ടുവരണം എന്നൊക്കെ പറയും. പക്ഷേ തത്ത അങ്ങനെയല്ല പറഞ്ഞേ, എൻ്റെ സമുദായത്തെ വല്ല ജനങ്ങളെയും നിങ്ങൾ കാണുകയാണെങ്കിൽ മേരാ സലാം പഹുഞ്ചാ ദീജിയെ, എൻ്റെ സലാം എത്തിച്ചു കൊടുത്താലും, ഓർ മേരാ ഹാൽ ബത്താ ദീജിയെ, എൻ്റെ അവസ്ഥ അവർക്കൊന്ന് പറഞ്ഞു കൊടുത്താലും. എന്താണ് അവരുടെ അവസ്ഥ പറഞ്ഞിട്ടില്ല. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ അവസ്ഥ ഒക്കെ പറയാം. എല്ലാവരും നല്ലപോലെ ക്ലാസ് ശ്രദ്ധിക്കണം. എന്നിട്ട് നല്ലപോലെ അർത്ഥം വെച്ച് നല്ലപോലെ പച്ച വെള്ളം പോലെ അർത്ഥം വെക്കാൻ പഠിക്കണം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ പേഴ്സണലായിട്ട് വന്ന് ബന്ധപ്പെടണം. അസ്സലാമു അലൈക്കും.